ഹായ് ഫ്രണ്ട്സ്, ഇത് ഇയോണ് വണ്ടിയാണ്. ഇയോണ് വണ്ടിയുടെ ഓയിൽ ലൈറ്റ്, ചെക്ക് എഞ്ചിൻ ഓയിൽ ലൈറ്റ് അകത്ത് കത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഫുള്ള് കാർബണായിരുന്നു. ചെക്ക് ചെയ്തപ്പോൾ കാർബണായിരുന്നു. അതിൻ്റെ സ്റ്റെയിനറെല്ലാം അടവായിട്ട് ഓയിൽ സർക്കുലേഷൻ ഇല്ലാതെ കാർബണായി ഫുള്ള് ഒരു ഇതായിട്ട് കിടന്നതാണ്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമുണ്ട്. ബാർഡാൽ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് മാർക്കറ്റിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. സ്പെയർ പാർട്സ് കടയിലെല്ലാം കിട്ടും. അപ്പോൾ ഇത് പഴയ ഓയിൽ ചോർത്തി കളഞ്ഞിട്ട് വീണ്ടും പഴയ ഓയിൽ തന്നെ ഒഴിച്ചാൽ മതി. ആ പഴയ ഓയിലിനോടൊപ്പം ഒരു 250 മില്ലിയാണ് ഇത് വരുന്നത്. ഇതൊരു 20 മിനിറ്റ് ഇതൊഴിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ എഞ്ചിൻ്റെ കാർബണും കാര്യങ്ങളും എല്ലാം നീങ്ങിയിട്ട് എഞ്ചിനൊന്ന് ഫ്രഷ് ആവും. അങ്ങനെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. നമുക്കതൊന്ന് ഒഴിച്ച് നമുക്ക് നോക്കാം. ഒഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കാർബണൊക്കെ പോയി എത്രത്തോളം എഞ്ചിൻ ഫ്രഷ് ആയെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, കാർബൺ എത്രത്തോളം ഉണ്ട് എന്നറിയാൻ വേണ്ടിയാണ് ഈ വാൽവ് ഡോർ അഴിച്ച് നോക്കിയത്. അപ്പോൾ ഈ ഇതിലെല്ലാം ഇവിടെ ക്യാമിൻ്റെ ഈ ഭാഗത്തെല്ലാം നല്ല രീതിയിലുള്ള കാർബണാണ്, നല്ല കട്ടിക്ക് കാർബൺ ഇരിപ്പുണ്ട്. നമുക്കിത് ഒഴിച്ചൊന്ന് ഫ്രഷ് ചെയ്ത് നോക്കാം. ഓക്കെ, പൊട്ടിച്ച് നമ്മളിത് യൂസ് ചെയ്യത്തില്ല ഈ പ്രൊഡക്റ്റ്, ആദ്യമായിട്ടാണ്. വെച്ചെടുക്കാം. നല്ല ടൈറ്റ് സാധനം, നല്ല കുത്തി അകത്ത് കളയണം. എന്നിട്ട് എന്തോ ഒരു സ്മെല്ലുണ്ട് അല്ലേ? ആ സാധനം പുറത്തോട്ട് വന്നില്ല, ഇതിൻ്റെ അടപ്പ് അകത്തോട്ട് പോയി. അപ്പോൾ 250 മില്ലി ലിറ്റർ നമ്മൾ ഒഴിച്ച് ഇനി നമുക്ക് വാൽവ് ഡോർ വെച്ചതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാം. ഒരു 20 മിനിറ്റാണ് വണ്ടി സ്റ്റാർട്ടായി കിടക്കേണ്ടത്. അതിനുശേഷം നമുക്ക് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് ഇതുപോലെ വണ്ടി കിടക്കണം. 20 മിനിറ്റിന് ശേഷം ഓയിൽ ചോർത്തി നമുക്ക് വാൽവ് ഡോർ അയച്ച് നോക്കാം എത്രമാത്രം ക്ലീൻ ആയിട്ടുണ്ടെന്നുള്ളത്. ആ, 20 മിനിറ്റിന് ശേഷം നമുക്ക് ഓയിൽ ചോർത്തി നോക്കാം. കഴിച്ചോട്ടെ. പിന്നെ വണ്ടി ഓഫ് ചെയ്ത്. നല്ല ചൂടുണ്ടല്ലേ? നല്ല ചൂടുണ്ട്. കൈ വീടല് നല്ല ചൂടുണ്ട്. ഓ, ട്രേ അങ്ങോട്ട് വെക്കും. കൂറാന്ന് ഇറങ്ങൂലൂടെ, അഴുക്കിറങ്ങുന്നുണ്ട്. നല്ലോണം അഴുക്കിറങ്ങുന്നുണ്ട്. കെമിക്കൽ ഒഴിച്ച് 20 മിനിറ്റോളം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടിരുന്നതായിരുന്നു. അതിനുശേഷം നമ്മൾ ഓയിൽ ചോർത്തി കളഞ്ഞു. വാൽവ് ഡോർ അഴിച്ച് നോക്കിയപ്പോൾ ഹെഡിൻ്റെ ആ ഒരു സംഭവം നിങ്ങൾ കണ്ടല്ലോ. ഹെഡ് നല്ല രീതിയിൽ ക്ലീനായി, കാർബണെല്ലാം പോയി നല്ല രീതിയിൽ ഫ്രഷായി. നമുക്കവിടെ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇനി നമ്മൾ പഴയ ഓയിൽ ഫിൽറ്ററും അഴിച്ച് മാറ്റി പുതിയ ഓയിൽ ഫിൽറ്റർ ഫിറ്റ് ചെയ്ത് പുതിയ എൻജിൻ ഓയിൽ ഒഴിച്ചാൽ മാത്രം മതി. നല്ല രീതിയിൽ എൻജിൻ ഫ്രഷായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.